എൻ്റെ പേര് മുഹമ്മദ് മുസമ്മിൽ. ഞാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിൽ പഠിക്കുന്നു. NPTEL ഈ കോഴ്സ് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. കാരണം ഞാൻ കുറേ നാളായിട്ട് ഈ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് എന്താ എയർക്രാഫ്റ്റിൻ്റെ എഞ്ചിനെയും കാര്യങ്ങളൊക്കെ പറ്റി പഠിക്കാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിലൊന്നും കാര്യമായിട്ടുള്ള റിസോഴ്സും ഇല്ല. പിന്നെ പോരാതിന് നമുക്ക് കാര്യമായിട്ട് പഠിക്കാൻ ഇപ്പോൾ വേറൊരു ഓപ്ഷനേ ഇല്ല നിലവിൽ. അപ്പോൾ അതിനെക്കൊണ്ട് ഈ NPTEL കോഴ്സ് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റി. ഇങ്ങനൊരു എന്താ പ്ലാറ്റ്ഫോം ഒരുക്കിയതിന് ഞാൻ NPTEL പിന്നെ എബവ് ഓൾ ഞാൻ അള്ളാഹുവിനോടും